Hi, good day. Malayalam channel എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഒരു വാഷിംഗ് മെഷീന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വാഷിംഗ് മെഷീന്റെ ഡ്രെയിനേജ് കംപ്ലൈന്റ് ഒക്കെ എങ്ങനെ റിപ്പയർ ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കുന്ന വീഡിയോ ചെയ്യുന്നത്. ഒരുവിധമുള്ള എല്ലാ വീട്ടിലും ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഉണ്ടെങ്കിൽ ഒരുപാട് കംപ്ലൈന്റ് വാഷിംഗ് മെഷീൻ വരണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് വരുന്ന കംപ്ലൈന്റ് വെച്ചാൽ ഈ ഡ്രെയിനേജിന്റെ കംപ്ലൈന്റ് ആണ് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അത് റിങ്സിലോട്ട് നമ്മൾ ഡ്രെയിനിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ അത് എറർ അടിക്കുകയും നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അവിടെ ഡോർ തുറന്ന് നോക്കുന്ന സമയത്ത് അതിനകത്ത് നിറച്ച് വെള്ളം കിടക്കണേ കാണാം. അത് എന്തൊക്കെ ചെയ്താൽ ആ വെള്ളം നമുക്ക് ആ വാഷിംഗ് മെഷീൻ ഒഴിവാക്കാം, റിങ്സിലായാലും സ്പ്രിങ്ങിലായാലും നമുക്കത് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതെങ്ങനെ റിപ്പയർ ചെയ്യുന്നുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നത്. വീഡിയോയ്ക്ക് പോകുന്ന മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്താണ് ബെല്ലൈക്കൺ ആളാക്കിയിട്ട് എന്നാൽ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ അവസാനമായി കണ്ടിട്ട് ലൈക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കേണ്ട, നിങ്ങളത് മറന്നുപോകും. ഇപ്പോൾ തന്നെ ദയവായി ലൈക്ക് ചെയ്തേക്കുക, അതിനൊക്കെ നിങ്ങൾ കമൻറ്റും ചെയ്തേക്കുക. ആ സബ്സ്ക്രൈബ് ഫാമിലിയുള്ളൊരു കൂട്ടുകാർ നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അതെന്ന് വെച്ചാൽ അതിൻ്റെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മ്യൂസിക് ഇടുന്നു, അത് മ്യൂസിക്കിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇടുന്ന മ്യൂസിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് കുറച്ച് ഡിലേ വരുന്നിടത്താണ് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മ്യൂസിക് ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് എൻ്റെ കമൻറ്റ് താഴെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമില്ലെന്ന് രേഖപ്പെടുത്തുക. ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തേണ്ടതാണ്. അത് നമ്മളത് നോക്കിയിട്ട് ഞാൻ അടുത്ത് നിങ്ങൾക്ക് മ്യൂസിക് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മ്യൂസിക് ഇല്ലാതെ തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ദീർഘിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ കണക്ക് പറഞ്ഞ കണക്ക് ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടു പോയിട്ടുണ്ട്. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക, എന്നാലും നമുക്കും ഒരു പ്രചോദനം വരണം. നിങ്ങൾക്ക് ഇനി അടുത്ത് എന്ത് വീഡിയോ നമുക്ക് തരാൻ പറ്റും, ഏത് പണി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും എന്ന് ഉള്ള വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ്റെ ഡ്രെയിൻ കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ ഒരു ടെക്നീഷ്യൻ്റെ സഹായം നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മോട്ടർ അഴിച്ച് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം, എങ്ങനെയാണ് വാഷിംഗ് മെഷീൻ്റെ വീഡിയോ റിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും വാഷിംഗ് മെഷീൻ്റെ വെള്ളം അതിൻ്റെ ഡ്രമ്മിൽ നിറഞ്ഞു കിടക്കുന്നത്. അത് നമ്മൾ ഡ്രെയിൻ ചെയ്തിരുന്നത് പോണില്ലെന്നാണ് അതിൻ്റെ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെന്തുകൊണ്ടാണ് വെള്ളം പോകാത്തതെന്ന്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഇളക്കി മോട്ടറൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അതിനായി ഫസ്റ്റിലായിട്ട് ഞാൻ അതിൻ്റെ ഓസ് എടുത്ത് താഴെ ഇട്ടേക്കുകയാണ്. എന്ന് വെച്ചാൽ വെള്ളം മൊത്തം ഡ്രെയിനായി പോകാനായിട്ട്. ഓസ് അങ്ങ് നേരെ തറയിട്ട് കഴിഞ്ഞാൽ വെള്ളം മൊത്തം ഒലിച്ചു പോകും. ഇത് LGയുടെ വാഷിംഗ് മെഷീനാണിത്. വെള്ളം ഇപ്പോൾ ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഈ കാണുന്ന 4 സ്ക്രൂ ഇളക്കാൻ പറ്റും. ആ സ്ക്രൂ ഇളക്കിയെടുക്കേണ്ടതാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ഡ്രിൽ ഉപയോഗിച്ചാണ് ഇളക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റാർ സ്കൂട്ടർ വെച്ചും ഇളക്കാൻ പറ്റുന്നതാണ്. ആ ഇളക്കി മാറ്റിയതിന് ശേഷം ഫസ്റ്റിൽ ഡ്രെയിൻ പോകാത്ത നമ്മൾ ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ മോട്ടറാണ് നമ്മൾ ചെക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മോട്ടർ ഇപ്പോൾ ഇരിക്കുന്ന കാണാൻ പറ്റും. അതിൻ്റെ അടുത്തായി ഒരു കറുത്ത പൈപ്പ് ഇരിക്കുന്നത് അത് ഡ്രമ്മിൽ നിന്ന് വരുന്ന പൈപ്പാണ്. ഇപ്പുറത്തിന് വെള്ള പൈപ്പ് അത് ഡ്രെയിനേജിൻ്റെ ഡ്രെയിനിലോട്ട് പോകുന്ന പൈപ്പാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന അതിൻ്റെ മോട്ടർ, അതിൻ്റെ സേഫ്റ്റി ചെയ്തൊരു പ്ലാസ്റ്റിക് കവറൊക്കെ അത് വെച്ചിട്ടുണ്ട് അവർ, വെള്ളമൊന്നും ഇറങ്ങാതിരിക്കാൻ. ഇപ്പോൾ ഈ കാണുന്ന വയറാണ് ഇതിൻ്റെ മോട്ടറിൻ്റെ വയർ. അത് ഞാൻ എവിടെയെങ്കിലും വല്ല പൊട്ടലോ ഉണ്ടാകാൻ നോക്കിയിട്ടുണ്ട്, അതെങ്ങും പൊട്ടലൊന്നുമില്ല. ഇനി നമുക്ക് അതിൻ്റെ മെയിൻ കേബിളൊന്ന് ഊരിയെടുക്കണം ചെക്ക് ചെയ്യാനായിട്ട്. അതിന് ബോർഡിൻ്റെ വല്ല കംപ്ലൈൻറ്റ് കൊണ്ടാണ് പവർ വരാത്തത്, ഡ്രെയിൻ അടിച്ച് പോകാത്തതെന്ന് നോക്കണം, അതാണ് മോട്ടർ വർക്കാവെന്ന് നോക്കണം. അതിന് നമുക്കിതിൻ്റെ മോട്ടറിൻ്റെ പവർ ആദ്യം ഊരിയെടുക്കാം. ഞാൻ ഇപ്പോൾ പവർ ഊരിയെടുത്ത് വെളി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മൾട്ടിമീറ്റർ അതിൻ്റെ അപ്പുറം ഇപ്പുറം പോർട്ടി കുത്തി വെച്ചിട്ട് നമുക്ക് AC വോൾട്ട് ഇട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ AC വോൾട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ AC വോൾട്ട് ഇട്ടതിന് ശേഷം പവർ കുത്തി നമുക്ക് വെള്ളം സ്വല്പം നിറച്ചതിന് ശേഷം നമുക്കത് സ്പിൻ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം സ്പിൻ ആവുന്ന സമയത്ത് മോട്ടറിൽ പവർ വരണമുണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ എന്താ മെഷീൻ ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ചൂടുവെള്ളം കൂടെ പെട്ടെന്ന് നിറയെ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഫുൾ നിറയ്ക്കുകയാണ് ഞാൻ ഇപ്പം മെഷീനിൽ. മെഷീൻ ഇപ്പോൾ ഇവിടെ വർക്കാവുന്ന നിങ്ങൾക്ക് കാണാം. ഇനിയിപ്പോൾ വെള്ളം വീണ് തുടങ്ങും മെഷീനിലേക്ക്. ഇപ്പോൾ മെഷീനിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വെള്ളം വീണപ്പം കാണാൻ പറ്റുന്നതാണ്. ഇനി ഇത് നമുക്ക് ഫുള്ളാവണം. ഫുള്ളായതിനു ശേഷം വേണം നമ്മൾ ഡ്രെയിൻ ചെയ്യാനുള്ളത്. ഇപ്പോൾ അത് ഫുള്ളായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഡ്രെയിനിലിട്ട് മെഷീൻ ഓണാക്കുകയാണ്, ഡ്രെയിൻ ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഡ്രെയിനിലേക്കുള്ള പവർ വരണതെന്ന് ഇപ്പോൾ നമുക്ക് ഈ മൾട്ടിമീറ്റർ കാണാൻ പറ്റും. ഡ്രെയിനിലേക്കുള്ള പവർ വരണമെങ്കിൽ 220 പവർ ഇപ്പോൾ മൾട്ടിമീറ്റർ റീഡിങ് കാണിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്താണ് ബെല്ലൈക്കൻ ആളാക്കിയിടാന്ന് മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഡ്രെയിനിലേക്ക് പവർ വന്നിട്ടുണ്ട്. 230 പവർ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രെയിനിൽ പവർ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ നമ്മളെ മെയിൻ കേബിളൊന്നും നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ല. ഡ്രെയിനിലേക്കുള്ള ബോർഡോ കേബിളോ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പം നമുക്ക് ഇനി ഇളക്കി നോക്കാനായിട്ടാണ് അതിൻ്റെ മോട്ടർ. ഈ മോട്ടർ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടോ, അതിൻ്റെ ഇംപ്ലൻ്റാണോ പൊട്ടിയിട്ടുണ്ടോ നമുക്ക് നോക്കണം. അപ്പോൾ ഞാൻ കൈ വെച്ച് ഇതിൻ്റെ ക്ലിപ്പ് പതുക്കെ പുറത്തേക്ക് എടുക്കുകയാണ്.
അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഈ വെള്ള പൈപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ ഡ്രെയിനിൻ്റെ പൈപ്പാണ്. ഡ്രെയിനിൽ വെള്ളം വെളിയിലോട്ട് അടിച്ചു കളയുന്ന പൈപ്പും ആ കറുത്ത പൈപ്പ് എന്ന് വെച്ചാൽ ഡ്രമ്മിൽ നിന്ന് വെള്ളം വെളിയിലോട്ട് വരുന്ന പൈപ്പാണ്. മോട്ടറിലെ ഇന്നാണ് കറുത്ത പൈപ്പ് കൊടുത്തേക്കുന്നത്, ഔട്ടാണ് വെള്ള പൈപ്പ് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ മോട്ടർ ഇളക്കി എടുക്കാം. ആദ്യം അതിൻ്റെ മേലുള്ള കവർ ഊരി എടുക്കണം, എന്നാലും നമുക്ക് അതിൻ്റെ ബോൾട്ടൊക്കെ എവിടെയാണ് ഇരിക്കണമെന്ന് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ മോട്ടറിൽ നിന്ന് ഡ്രമ്മിൽ നിന്ന് വരുന്ന കറുത്ത പൈപ്പ് ഇപ്പോൾ നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മോട്ടർ ഫ്രീ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അതിൻ്റെ നെറ്റ് ബോൾട്ടുകൾ എവിടെയൊക്കെയാണെന്ന് ടൈറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതാ ഡ്രമ്മിൽ നിന്ന് ഇറങ്ങി വരുന്ന നിങ്ങൾക്ക് ആ കറുത്ത ഹോസ് കാണാൻ പറ്റും. ഇതാണ് ആ വെള്ള ഹോസ് ഔട്ട് പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റും 13-ന്റെ ബോൾട്ട്. 13-ന്റെ സ്പാൻഡറിട്ടോ ബോക്സിട്ടോ നിങ്ങൾക്ക് ഇളക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് 13-ന്റെ സ്പാൻഡറോ ബോക്സോ ഉപയോഗിച്ച് നമുക്കത് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ അത് ബോക്സ് ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇളക്കിയെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ 3 ബോൾട്ടാണ്. നിങ്ങൾക്കത് സ്പാൻഡർ ഉപയോഗിച്ച് ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ബ്രാക്കറ്റിൽ നമ്മളെ മോട്ടർ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടർ ഒന്ന് ഇളക്കി നോക്കാം. മോട്ടറിൻ്റെ പവറൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. 220 വാൾട്ട് തൊട്ട് 240 വാൾട്ട് വരെ ഒരു കുഴപ്പമില്ലാതെ മോട്ടർ വർക്ക് ചെയ്യുന്നതാണിത്. നമുക്ക് ഇപ്പോൾ മോട്ടർ ഇളക്കിയെടുക്കാം. നിങ്ങൾക്കിവിടെ കാണാം 2 സ്റ്റാറിൻ്റെ സ്ക്രൂ. ആ സ്റ്റാർ ഉപയോഗിച്ച് നമുക്ക് ആ 2 സ്ക്രൂ ഇളക്കിയെടുക്കുമ്പോൾ ഈ ബ്രാക്കറ്റിൽ നിന്ന് മോട്ടർ ഫ്രീ ആയി ഇളവി കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ 2 സ്ക്രൂ ഇളക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം ബ്രാക്കറ്റിൽ നിന്ന് ഇപ്പോൾ ഞാൻ മോട്ടർ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് കവർ ക്ലിപ്പ് ടൈപ്പാണ്. നമുക്കത് വലത്തോട്ട് പിടിച്ചൊന്ന് ഊരിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇംപിലർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പൊട്ടിപ്പോയിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ അത് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇംപിലർ ഒന്ന് ചെക്ക് ചെയ്താൽ ഇംപിലറിനും കുഴപ്പമില്ല. നിങ്ങൾ ഇവിടെ കാണാം ഇംപിലറിനും പ്രശ്നം പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അടുത്ത് നമുക്ക് ഇതിൻ്റെ ചെക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ കോയിലാണ്. അത് എപ്പോഴും ഞാൻ പറഞ്ഞത് അതായത് കണ്ടിന്യൂറ്റി ഇട്ട് നിങ്ങളിപ്പോൾ കണ്ടിന്യൂറ്റി ഇപ്പോൾ സൗണ്ട് നിങ്ങളിപ്പോൾ കേട്ട് കണ്ടിട്ടുണ്ട് ബീ സൗണ്ട്. അപ്പോൾ നമുക്ക് മോട്ടർ ഇതെനിക്ക് ചെക്ക് ചെയ്യുമ്പോൾ സൗണ്ട് ഉണ്ടാകുന്ന നോക്കാം. സൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മോട്ടർ ഓക്കെയാണ്. സൗണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ആ മോട്ടർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പുതിയത് തന്നെ മേടിച്ച് മാറേണ്ടി വരും. ഇപ്പോൾ ആ മോട്ടർ കംപ്ലൈൻ്റ് ആണ്, എനിക്ക് ആ ബീപ്പ് സൗണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പുതിയ മോട്ടർ ഇപ്പോൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പഴയത് ഇവിടെ അടുത്തിരിക്കുന്നത് കാണാം, അത് കംപ്ലൈൻ്റ് ആയ പോയ മോട്ടറാണ്. അപ്പോൾ നമ്മളത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ പുതിയ മോട്ടർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഇളക്കിയെടുത്ത കണക്ക് തന്നെ അപ്പോൾ നമ്മൾ ഇളക്കിയെടുത്ത കണക്ക് ഈ ക്ലാമ്പിൽ വെച്ചിട്ട് നമ്മൾ ആ 2 സ്റ്റാർ ഇട്ടത് ടൈറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ക്ലാമ്പ് വെച്ച് അത് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വാഷിംഗ് മെഷീനിൽ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് വർക്ക്ഷോപ്പിൽ നിന്ന്. ഇനി നമുക്കത് ഇളക്കിയെടുത്ത കണക്ക് അത് നമുക്കിവിടെ ആ 3 ബോൾട്ട് ഇട്ട് നമുക്കിവിടെ ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കതിപ്പോൾ അതിവിടെ വെച്ച് ഇവിടെ ടൈറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ആ മോട്ടർ കയറ്റി വയ്ക്കണം. എന്നിട്ട് ഈ 3 ബോൾട്ട് എടുത്തിട്ട് നമുക്കത് ടൈറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ് ഞാൻ ബോക്സ് ഇട്ടാണ് ഇളവിയത്. അപ്പോൾ ബോക്സ് ഇട്ട് ഞാൻ ടൈറ്റ് ചെയ്യണം. നിങ്ങളിപ്പോൾ സ്പാൻഡർ ഉണ്ടെങ്കിൽ സ്പാൻഡർ ഇട്ടും ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ബോക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് ടൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്യണം. സ്പാൻഡർ ആണെങ്കിൽ ചെറിയ പാടാണ്, എന്നാൽ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. തുടർ സമയം എടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ അത് വെച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഇതിൻ്റെ അപ്പുറം ഇപ്പുറം 2 നെട്ടുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഡ്രമ്മിൽ നിന്ന് വരുന്ന കറുത്ത പൈപ്പ് ഞാൻ ഇപ്പോൾ ഇവിടെ പിടിച്ചിട്ട് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ആ വെള്ള ഹോസും ഞാൻ ഇവിടെ പിടിച്ച് വെച്ച് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പവറെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് ഇളക്കിയെടുത്ത കണക്ക്. ഇനി ഞാൻ ഇവിടെ മോട്ടർ എടുത്ത് അവിടെ ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നിറയ്ക്കാം ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കുകയാണ്. വെള്ളം നിറഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ നേരത്തെ നമുക്ക് റിങ്സിൽ ഇട്ടിട്ട് ഒന്ന് ഓണാക്കി നോക്കാം. വെള്ളം ഔട്ട് പോകുന്നുണ്ടോ അത്. ഞാൻ ഇപ്പോൾ വെള്ളം നിറച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും റിങ്സിലിട്ട് ഇത് ഓണാക്കാൻ പോവുകയാണ്. ഇതാ മെഷീൻ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ആ ഓസ് ഡ്രെയിനിൽ നിന്ന് പൊക്കിയെടുത്ത് നോക്കാം വെള്ളം പോകുന്നുണ്ടോ എന്ന്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും. ഇതാ പമ്പ് നല്ലപോലെ വർക്കാവുന്നുണ്ട്, നല്ല സ്പീഡിന് വെള്ളം പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ LGയിലായാലും ഏത് വാഷിംഗ് മെഷീൻ്റെ ആയാലും ഡ്രെയിൻ പമ്പ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് മാറണമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനൊക്കെ നിങ്ങൾ മാറിയതിന് ശേഷം അതിൻ്റെ അടിയിൽ ആ മോട്ടറിൻ്റെ ഭാഗത്ത് ഒന്ന് ലൈറ്റൊക്കെ അടിച്ച് നോക്കണം. നമ്മൾ ആ മാറിയ ഭാഗത്ത് ആ പൈപ്പിൽ നിന്ന് അതേക്കണ ഓസിൽ നിന്ന് എവിടെന്നെങ്കിലൊക്കെ ലീക്ക്, പമ്പിൽ നിന്ന് എവിടെന്നെങ്കിലും ലീക്ക് ഉണ്ടോയെന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഏത് മെഷീൻ്റെ മോട്ടർ ഈ വാഷിംഗ് മെഷീൻ്റെ പമ്പായാലും മാറണമെല്ലാം ഇതേ മെത്തേഡിൽ തന്നെ. നിങ്ങൾ LG ആയാലും സാംസങ് ആയാലും ഏതായിക്കോട്ടെ മാറണമെല്ലാം ഇതേ മെത്തേഡിൽ തന്നെ. ചിലപ്പോൾ സ്ക്രൂ 1-2 കൂടിപ്പോവും, അല്ലെങ്കിൽ ചിലപ്പോൾ 2 കുറഞ്ഞു, എത്ര മാത്രമേ ഉള്ളൂ. ചിലത് ക്ലിപ്പ് ടൈപ്പ് ആയിരിക്കും. ഈ നിങ്ങൾക്ക് ഡ്രെയിനിൽ ഇങ്ങനെ വെള്ളം പോകാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പവർ ചെക്ക് ചെയ്യുക. പവറിലുണ്ടെന്നുണ്ടെങ്കിൽ മോട്ടർ മാറുക. അതായപ്പോൾ ഞാൻ അതിൻ്റെ ബാക്ക് കവറൊക്കെ ഇപ്പോൾ ഇട്ട് ഞാൻ അടച്ചിട്ടുണ്ട്. അതിനൊക്കെ 4 സ്ക്രൂ അതേ കണക്ക് പഴയ കണക്ക് ഞാൻ തിരിച്ചു ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അത് ഡ്രസ്സ് ഇട്ട് ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം.
1 മണിക്കൂറാണ് ഞാനിപ്പോൾ അത് ടൈം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്കിപ്പോൾ 1 മണിക്കൂറിന് ശേഷം നോക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ കാണാം, ഇപ്പോൾ 1 മണിക്കൂർ ഏകദേശം കഴിയാറായി. ഇനി അത് ഒരു 5 മിനിറ്റേ ഉള്ളൂ. ഇപ്പോൾ ഡ്രെയിൻ ആയിക്കൊണ്ട് റിങ്സിലാണ് കിടക്കുന്നത്, ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 4 മിനിറ്റ് ആയിട്ടുണ്ട്, 3 മിനിറ്റ് ആയിട്ടുണ്ട്, ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്, 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ സീറോയിൽ വരണം, വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, 0 ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഡ്രസ്സൊക്കെ കാണാം, ഡ്രസ്സൊക്കെ വെള്ളമൊക്കെ മൊത്തം പോയി നല്ല രീതിയിൽ ഡ്രെയിനായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മേൽ കാണുന്ന ബെല്ലൈക്കൺ ആളാക്കിയിടുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ദയവ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറുമാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. പുതിയ ആൾക്കാർ നമ്മുടെ ഫാമിലിയായിട്ട് വരുമ്പോഴും ഫാമിലിയുള്ള മെമ്പേഴ്സിൽ അത് കാണുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴാണ് പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം കൂടുന്നത്. അപ്പം മറക്കാതെ നിങ്ങൾ ആദ്യം കാണുന്നത് ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നുണ്ട്. ദയവ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വർക്കുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.